രാംസയിലെ ഒരു കടപ്പുറത്തോടെയുള്ള റോഡിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു നടപ്പാതയിൽ കൂടി നടക്കുകയാണ്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 2 മണി. നല്ല വെയിലാണ്. ഇവിടുത്തെ ചൂട് 20 ഡിഗ്രിയാണിപ്പോൾ. ഇപ്പോഴും കടപ്പുറത്ത് പട്ടിയായിട്ട് ആൾക്കാർ നടക്കുന്നത് കാണാം. ഒരു 6 മണി, 5 മണി, 6 മണി, 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കടപ്പുറത്ത് നിറയെ ആൾക്കാർ അവിടെ ഇരുന്ന് ചിലർ കാപ്പി ഉണ്ടാക്കുന്നു, കുടിക്കുന്നു, ഫാമിലി ആയിട്ട് വരുന്നു. അവരുടെ നേരം പോക്ക് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് കടപ്പുറത്തിരുന്നൊരു ബീറടിക്കുക, ഫാമിലി ആയിട്ട് വന്ന് മീൻ ഇറച്ചിയൊക്കെ പാകം ചെയ്ത് കഴിക്കുക. ഇതൊക്കെയാണ് അവരുടെ നേരം പോക്കുകൾ. മലയാളികൾ സന്ധ്യയായി 7 മണിയാകുമ്പോൾ വീട്ടിൽ കയറും. അറിയാവുന്ന കുരിശും വരച്ച് എന്തെങ്കിലും ഉള്ളത് കഴിച്ച് കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവമാണ്. ഇവിടെ നേരെ തിരിച്ചാണ്. അത് പ്രായഭേദ വ്യത്യാസമന്യേ, ആൺപെൺ വ്യത്യാസമന്യേ രാത്രി 10 മണി വരെയൊക്കെ റോഡിൽ കൂടെ നടക്കുന്നത് കാണാം.